കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലൂടെ കടന്നു പോകുന്ന കൻവാർ ഘോഷയാത്രയ്ക്ക് വലിയ നിർദ്ദേശമാണ് ഉത്തർപ്രദേശ് സർക്കാർ നൽകിയിരുന്നത്. ആ യാത്ര കടന്നു പോകുന്ന റൂട്ടടക്കം വലിയ നിർദ്ദേശം നൽകിയിരുന്നു. അതിന് തൊട്ട് മുൻപ് അവിടെ മുഹറം ഘോഷയാത്ര നടന്നിരുന്നു. അന്നും ആ നടത്തിപ്പുകാരെയും മതസംഘടനാ നേതാക്കളെയും മതപണ്ഡിതരെയും ഒക്കെ വിളിച്ച് അതിന് കർശനമായ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു. എന്നാൽ ആ നിർദ്ദേശം ഏതാണ്ട് ബഹുഭൂരിപക്ഷം പേരും പാലിച്ചു. സമാധാനപരമായി സന്തോഷകരമായി ആ ഘോഷയാത്രകൾ സമാപിച്ചപ്പോൾ ചിലയിടങ്ങളിൽ അത് ഒരു കലാപമായി മാറി. അത്തരക്കാർക്ക് ശക്തമായ ഒരു മറുപടിയുമായി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുന്നു. മുഹറം ഘോഷയാത്രയിൽ കലാപമുണ്ടാക്കുകയും മറ്റ് മതസ്ഥർക്ക് നേരെ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരുടെ വീടിനും സ്ഥാപനങ്ങൾക്ക് നേരെ കല്ലേറ് നടത്തിയിരുന്നു. അതിൽ തേജ്പാൽ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് ഉത്തർപ്രദേശിലെ ബറേലിയിലാണ് ഈ സംഭവം നടന്നത്. അവിടെയൊക്കെ ഇന്നലെ ഉത്തർപ്രദേശ് സർക്കാർ ബുൾഡോസർ അയക്കുകയും ഇതിലെ പ്രധാന പ്രതികളായ രണ്ട് പേരുടെ വീടുകൾ പൂർണ്ണമായി ഇടിച്ച് തകർക്കുകയും ചെയ്തു. അലംഗീർ നിസാക്കത്ത് എന്ന് പറയുന്ന രണ്ട് പേരാണ് ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. 35 പേർ പോലീസിൻ്റെ കസ്റ്റഡിയിലുമാണ്. ഏതായാലും ഘോഷയാത്രകൾ വളരെക്കാലമായി ഹിന്ദുവിൻ്റെ ആയാലും മുസ്ലിമിൻ്റെ ആയാലും ഒക്കെ ഘോഷയാത്രകൾ സമാധാനപരമായി നടന്നു വന്നിരുന്ന ഉത്തർപ്രദേശിൽ വീണ്ടും ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ ആസൂത്രിതമായ ശ്രമമാണ് ഇവർ നടത്തിയതെന്നാണ് യു പി സർക്കാർ പറയുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.